മഹാദേവൻ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവനും ഭക്തന്മാരിൽ പെട്ടെന്ന് സന്തോഷിക്കുന്നവനുമാണ്. അതുകൊണ്ട് ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ശ്രദ്ധയും ചിട്ടയും പാലിക്കണം. ഹൈന്ദവ വിശ്വാസപ്രകാരം മഹാദേവൻ പൂർണ്ണതയുടെ ദൈവമാണ്. അതിനാൽ ഭഗവാന് പൂർണ്ണ പ്രദക്ഷിണം പാടില്ല എന്നാണ് വിശ്വാസം. ശ്രീകോവിലിൽ നിന്നുള്ള ഓവിലൂടെ ഒഴുകുന്ന വെള്ളം ഭഗവാന്റെ തലയിൽ നിന്ന് വരുന്ന ഗംഗാദേവിയായി കണക്കാക്കുന്നു. ഈ ഓവ് മുറിച്ചു കടക്കാതെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ബലിക്കല്ലുകൾ എപ്പോഴും വലതുവശത്ത് വരുന്ന രീതിയിലായിരിക്കണം. പ്രദക്ഷിണം ചെയ്ത് ഓവിനടുത്തെത്തുമ്പോൾ ശ്രീകോവിലിന്റെ മുകളിലേക്ക് നോക്കി പ്രാർത്ഥിക്കുക. ശേഷം തിരികെ നടന്നു ഓവിന്റെ മറുഭാഗത്തെത്തുമ്പോൾ ഒരു പ്രദക്ഷിണം പൂർത്തിയാകും. ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ആദ്യം നന്ദികേശ്വരനെ തൊഴുത് ഓം നമഃ ശിവായ എന്ന് 3 തവണ ജപിച്ച് ഭഗവാനെ 3 വലം വയ്ക്കണം. ശിവന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാണ് ജലധാര. മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ പേരും നക്ഷത്രവും പറഞ്ഞ് ജലധാര ചെയ്താൽ എല്ലാ ദുഃഖങ്ങളും മാറും. ക്ഷേത്രത്തിൽ വെറും കൈയോടെ പോകരുത്. നമ്മളെ ദൈവത്തിന് സമർപ്പിക്കുന്നതിന്റെ അടയാളമാണ് വഴിപാടുകൾ. ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ എപ്പോഴും കുറച്ച് കൂവളത്തിലെയോ കൂവളമാലയോ കൊണ്ടുപോയി സമർപ്പിക്കുക. ശിവനും പാർവതിയും ഒന്നിച്ചുള്ള പ്രാർത്ഥന വളരെ നല്ലതാണ്. ശിവന്റെ വിഗ്രഹത്തിന് പിന്നിൽ പാർവതീദേവിയെ സങ്കൽപ്പിച്ച് ഒരു വിളക്ക് സ്ഥാപിച്ചിട്ടുണ്ടാകും. ആ വിളക്കിന് പിന്നിൽ കണ്ണാടികൾ വെച്ച് പൂവിന്റെ ആകൃതിയിൽ ഒരു പ്രഭ ഉണ്ടാക്കിയിട്ടുണ്ടാകും. ആ പ്രഭയിൽ വിളക്കിലെ വെളിച്ചം ഒരുപാട് വെളിച്ചമായി കാണാൻ സാധിക്കും. പാർവതീദേവിയെ സങ്കൽപ്പിച്ച് വിളക്കിലെണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയുടെ പൂർണ്ണഫലം ലഭിക്കും. വിവാഹം നടക്കാൻ, ദീർഘമാംഗല്യത്തിന്, ദമ്പതികൾ തമ്മിൽ ഐക്യമുണ്ടാകാൻ എന്നിവയാണ് ഈ പ്രാർത്ഥനയുടെ ഫലം. ദർശനം കഴിഞ്ഞാൽ പ്രസാദം വാങ്ങി കുറച്ചുനേരം പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് ക്ഷേത്രത്തിലിരിക്കുക. മൃത്യുഞ്ജയ മന്ത്രവും ശിവപഞ്ചാക്ഷര സ്തോത്രവും ചൊല്ലുന്നത് ഇരട്ടി ഫലം നൽകും. ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നതിനു മുൻപ് തെറ്റുകൾക്ക് മാപ്പു ചോദിക്കുന്ന ഈ മന്ത്രം ചൊല്ലി നമസ്കരിക്കുക. ക്ഷമാപണ മന്ത്രം: കൈകൊണ്ടും കാലുകൊണ്ടും ചെയ്ത തെറ്റുകൾ, ശരീരം കൊണ്ടും വാക്കുകൾ കൊണ്ടും ചെയ്ത തെറ്റുകൾ, കേൾവി കൊണ്ടും കാഴ്ച കൊണ്ടും ചെയ്ത തെറ്റുകൾ, മനസ്സുകൊണ്ട് ചെയ്ത തെറ്റുകൾ, അറിയാതെയും അറിഞ്ഞും ചെയ്ത എല്ലാ തെറ്റുകളും ക്ഷമിക്കണേ. കാരുണ്യവാനായ മഹാദേവ ശംഭോ, എന്നെ രക്ഷിക്കണേ.